ഫോൺ ഹലോ രാവിലെ തൊട്ട് വിളിച്ച് ശല്യപ്പെടുന്ന മനുഷ്യ സംബന്ധിക്കില്ല മേലാരെ കൊണ്ട് വിളിച്ചു വരുന്നത് എടേ ഞാനാ പ്രിയ പ്രിയയാ നിനക്ക് ആദ്യമേ പറഞ്ഞൂടെ സോറി ഞാൻ പിന്നെ നിന്നെ കൊണ്ട് എനിക്ക് ഒരു ചെറിയൊരു ഹെൽപ്പ് വേണമായിരുന്നു അല്ല നീ ഇന്ന് ഫ്രീ ആണോ ഓ സോറി പ്രിയ ഞാൻ ഇപ്പോഴും ബിസിനസ് മീറ്റിംഗിലാ എന്താ ചെയ്യാ ഇവിടെ ഞാൻ ഇല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല ഓ ആണോ അപ്പോ സാരമില്ല ഞാൻ വിവേകിനെ കൂട്ടിയായിട്ടും പോയിക്കോളാം നിന്റെ ബിസിനസ് ഒക്കെ നടക്കട്ടെ നീ അവനെയൊന്നും വിളിക്കണ്ട അല്ല നീ ആദ്യമായിട്ട് ഒരു കാര്യം എന്നോട് പറഞ്ഞല്ലേ അത് ഞാൻ ചെയ്തില്ലെങ്കിൽ അത് സാരമില്ല ഇന്ന് ഞാൻ ഇവിടെ ഇല്ലെങ്കിലും കുഴപ്പമില്ല അല്ല നീ നേരത്തെ അങ്ങനെയല്ലല്ലോ പറഞ്ഞേ അത് പ്രിയ പ്രിയ ഞാൻ എപ്പോഴാ വരണ്ടേ നിനക്കൊരു അരമണിക്കൂറിനകത്ത് വരാൻ പറ്റുമോ പിന്നെന്താ ഒന്ന് നേരെ നോക്കി വണ്ടി ഓടിക്കോ ഞാൻ നേരത്തെ ഓടിക്കണം
ഇതൊന്ന് പിടിക്ക, ഇപ്പൊ വാങ്ങിക്കാം. കാട് എന്നൊക്കെ പറയുമ്പോ ഭയങ്കര വലിയ കാടാണെന്ന് ഞാൻ വിചാരിച്ചു. ഇതൊക്കെ വെറും സിമ്പിൾ. ഈ അഡ്വഞ്ചർ എന്നൊക്കെ പറഞ്ഞ നമ്മളെ പോലെ സാഹസികതയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ പണിയാ. സൂക്ഷിച്ചോ, നോക്കി നിറ. ഈ സ്ഥലം എങ്ങനെയുണ്ട്? പൊളിയല്ലേ? നോക്കടി, ഒന്ന് മാറോ. മാറ. സ്വാമി, ഇങ്ങ നിക്കൂടാ സ്വാമി, സീക്രം പോക്ക്. ഇങ്ങ എന്നെ പണിട്ട് ഇരിക്ക, സീക്രം പോക്ക്. അത് രാക്ഷസി ഇരിക്ക്, സീക്രം പോക്കരുത്. പോ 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 സ്വാമി. ഊരുക്കുള്ള ഇരിക്കുന്ന എല്ലാരും എതുക്ക് കാട്ടുക്കുള്ള. പ്രിയ, നമ്മൾ എന്തിനാ പേടിക്കുന്ന? നീ ധൈര്യമായിട്ടിരിക്ക. അല്ല പ്രിയ, നമുക്ക് പോയാലോ? അയാൾ പറഞ്ഞ പോലെ വല്ല രാക്ഷസിയും വന്നാലോ? എന്റെ ഹേമന്തേ, എനിക്കതിലൊന്നും ഒരു വിശ്വാസം ഇല്ല. പക്ഷെ അങ്ങേരും പറഞ്ഞ സ്ഥിതിക്ക് എന്തെങ്കിലും. ഞാനും വരുന്നു പ്രിയ. ഞാൻ എവിടെ നിൽക്കാം? എന്റെ ഒരു ഫോട്ടോ എടുക്കോ. ഇപ്പൊ ചാടി കയറി അവളെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞ അടി കിട്ടോ? ഹേ, ഇല്ല പറയാ. ചിലപ്പോ ബിരിയാണി കിട്ടിയാലോ. പ്രിയേ, ഞാനേ കുറച്ച് നാൾ കൊണ്ട് ഒരു കാര്യം മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. ആയിക്കോട്ടെ. അല്ല, അതിപ്പോ പുറത്തെടുക്കേണ്ട സമയമായി. എന്താ? അല്ല, ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആ കാര്യമേ. അത് എന്താ കാര്യം? അത് പിന്നെ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നുള്ള ആ കാര്യം. എന്താ എന്താ പറഞ്ഞേ? അത് പിന്നെ ഐ ലവ് യു. ഒന്ന് പോ ചിരിപ്പിക്കാതെ. എന്റെ പ്രിയ, ഞാൻ തമാശ പറഞ്ഞല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞത് ഐ ലവ് യു. അപ്പൊ നിന്റെ മനസ്സിലിരിപ്പ് ഇതായിരുന്നല്ലേ? പ്രിയേ, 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 നീ എവിടെയാ? കിടി തന്നിട്ട് അവിടെ പോയി. പ്രിയേ, പ്രിയേ, എന്തോന്നറേ?
ചേട്ടാ, ഞാനും എൻ്റെ ഫ്രണ്ട് പ്രിയയായിട്ട് കാട്ടിൽ വന്നായിരുന്നു ഒരു പ്രോജക്ടിന്റെ ആവശ്യമായിട്ട്. അതിന് ഞാൻ എന്ത് വേണം ചേട്ടാ? ഇപ്പൊ അവളെ കാണുന്നില്ല. നീ എല്ലായിടത്തും തിരക്കി നോക്ക്, ഇല്ലെങ്കിൽ അവളെ ഫോണിൽ വിളിച്ചു നോക്ക്. ചേട്ടാ അതൊക്കെ ചെയ്ത് ചേട്ടാ ഇപ്പൊ അവളെ കാണുന്നില്ല. ഓ ഐ സി, ഇന്നാളിതുപോലൊരു സംഭവം ഉണ്ടായി. നിനക്ക് സംഭവിച്ച പോലെ ഷിബു ഒരു ദിവസം വിളിച്ചിരുന്നു. അവനും അവൻ്റെ കാമുകയും കൂടെ കറങ്ങാൻ പോയി, അവിടെ വച്ച് അവളെ മിസ്സായി. പിന്നെ എന്തായി? എന്നിട്ട് എന്താവാൻ, തിരക്കിയിട്ടൊന്നും കിട്ടിയില്ല. അവൻ വീട്ടിൽ വന്ന ഉടനെ അവൻ്റെ വീട്ടിൽ പോലീസ് നിൽപ്പുണ്ടായിരുന്നു. പോലീസ് അവനെ പൊക്കി വേഷം പെരുമാറിയെന്ന് അറിഞ്ഞത്. അവളെ കിട്ടിയായിരുന്നാ? പിന്നെ കിട്ടി കിട്ടി, രക്ഷപ്പെട്ടു. അടുത്ത ദിവസം അവളെ ശാന്തി അവിടെ മശാനത്തിൽ അടക്കിയത്. അല്ലേട്ടാ, അപ്പൊ ഷിബു അവ ഇപ്പം ചപ്പാത്തി പരത്തുന്നുണ്ടാവും. എവിടെ? പൂജപ്പുര സെന്റർ ജയിലിൽ. ചേട്ടാ, ഞാൻ ചേട്ടനെ വിളിച്ചത് കുറച്ച് ആശ്വാസത്തിന് വേണ്ടിയാണ്. ആശ്വാസം കിട്ടാ ഞാനും തോന്നുന്നു. വിക്സ് മുട്ടായ ചെറുക്ക, സമയം കളയാതെ അവളെ എവിടെ അന്വേഷിക്കാൻ നോക്ക്. ഓ, അവളില്ലാതെ വീട്ടിൽ വന്നാൽ ഷിബുവിന്റെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയാലോ. ആ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണമെന്നില്ല. ശരിയെന്നാ. എന്താ മോനെ, പേടിച്ചു പോയോ? നീ ഇത്ര നേരം എവിടെയായിരുന്നറി? മനുഷ്യ ഇത്ര നേരം തീ ചവിട്ടി കൊണ്ടുവന്നത്. അതിനിവിടെ തീയൊന്നും കാണുന്നില്ലല്ലോ. പോയിട്ട് ഇപ്പൊ കോമഡി നേരത്തെ ചോദിച്ചതിന് മറുപടി വേണ്ടേ? എന്ത്? ഓ, മറന്നുവോ? ഹേ മന്തു, അതിന് നീ കായികമായിട്ട് മറുപടി തന്നല്ലേ. ശരിക്കുള്ള മറുപടി വേണമെങ്കിൽ ഒന്ന് കണ്ണടച്ചേ. കണ്ണടക്കാനോ? ആ, അതൊക്കെ പറയാം, കണ്ണടക്കേ. കണ്ണൊക്കെ അടയ്ക്കാം, പക്ഷെ നീ എന്നെ ഉപദ്രവിക്കരുത്. ഇല്ലില്ല, ആദ്യം കണ്ണടക്കേ. കാണുന്നു എന്നിഴിയോരം നീ എന്നിൽ പുഞ്ചിരി തൂകുന്നു. പ്രിയേ, നീ വെറുതെ കളിക്കല്ലേ, ഇങ്ങോട്ട് വരാൻ നോക്കടി. ഇതൊക്കെ ഞാൻ കുറെ കണ്ടതാ. നീ വന്നില്ലെങ്കിലേ ഞാൻ എൻ്റെ പാട്ടിന് പോവും. ഓ പ്രിയ പ്രിയ, ഒന്ന് പെട്ടെന്ന് വാടി. തമാശ കളിക്കല്ലേ. എന്താ അന്വേഷിക്കുന്നേ? അത് എന്റെ ഫ്രണ്ട് പ്രിയ, അവളിപ്പോ കാണുന്നില്ല. പേടിക്കണ്ടേ, നമുക്ക് അന്വേഷിക്കാം. അപ്പുറത്താ എന്റെ വീട്, കുറച്ച് റെസ്റ്റ് എടുക്കാം, നല്ല ക്ഷീണമുണ്ട്. അവളെ കണ്ടുകിട്ടുന്നവരെ എനിക്ക് റെസ്റ്റ് ഇല്ല. ടെൻഷൻ അടിക്കണ്ടേ, നമുക്ക് അവളെ കണ്ടുപിടിക്കാം. ഓ, ഇതോ കാടല്ലേ, അത് മുള്ളാറ്റം കൊണ്ടതായിരിക്കും. സാരമില്ല, മാറിക്കോളൂ. എന്തായാലും ഞാൻ അവളെ വിളിച്ചു നോക്കാം. അവളുടെ ഫോൺ എങ്ങനെ നിന്റെ കൈ വന്ന? നീ ആരാ?
സ്വാമി, സ്വാമി എഴുന്നേൽക്ക സ്വാമി, വാങ്ക സ്വാമി എഴുന്നേൽക്ക സ്വാമി എഴുന്നേൽക്ക. ഇതെവിടെ? അപ്പുറം പേസലാം, വാങ്ക വാങ്ക പ്രിയ, അപ്പുറം പേസലാം വാങ്ക. அப்பவே நான் சொல்லலையா இந்த இடத்துல வரக்கூடாது வரக்கூடாது? Thank you.